നമസ്കാരം, എല്ലാവർക്കും ശ്യാംസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മിക്സിയാണ് ഞാൻ പുതിയതാക്കി മാറ്റാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിൻ്റെ ഈ കേസ് പൊട്ടിപ്പോയിട്ട് അവർ പാക്കിംഗ് ടേപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മോട്ടറിനൊന്നും കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അടർന്ന് നമ്മുടെ കയ്യിലോട്ട് പോരുവാണ്. അപ്പോൾ ഇതാണ് ഈ മിക്സിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് ഓരോ പാർട്സായിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് കവർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ ഈ മിക്സിയിൽ ഉപയോഗിച്ചിരിക്കുന്ന AC കോഡ് വെയർ അയൺ ബോക്സിന് ഉപയോഗിക്കുന്ന കോഡ് വെയറാണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മാറ്റണം. അതിന് കുറച്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പുതിയതിടണം. ഒരു 10 കൊല്ലം പഴക്കമുണ്ട് ഈ മിക്സിക്ക്. ഞാനപ്പോൾ ഇതിൻ്റെ ബാക്ക് കവർ അഴിച്ചെടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവർലോഡ് സ്വിച്ച്. അത് നമുക്ക് അഴിച്ചെടുക്കാം. നമുക്ക് ഈ ഓവർലോഡ് സ്വിച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അടുത്തത് നമുക്ക് അഴിക്കേണ്ടത് ഈ സെലക്ടർ സ്വിച്ചാണ്. മിക്സിയുടെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്നത് ഈ സ്വിച്ചാണ്. അത് നമ്മൾ നോക്കി അഴിച്ചെടുക്കണം. കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറരുത്. ഇനി നമുക്ക് ഇതിൻ്റെ മോട്ടറൊന്ന് അഴിച്ചെടുക്കണം. മോട്ടർ കണ്ടോ, 4 സ്ക്രൂ കൊടുത്തിട്ടുണ്ട് മോട്ടറിന്. അപ്പോൾ ആ 4 സ്ക്രൂ നമ്മൾ അഴിച്ചെടുക്കണം. മിക്സി കുറച്ച് പഴക്കം ചെന്ന കാരണം ഇതിൻ്റെ സ്ക്രൂകളൊക്കെ അഴിക്കാൻ കുറച്ച് പ്രയാസമാണ്. തുരുമ്പൊക്കെ പിടിച്ച് ആകെ ജാമായിട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ പഴയ മിക്സിയുടെ സ്ക്രൂ അഴിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രൂ ഒക്കെ പെട്ടെന്ന് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ മോട്ടർ അഴിച്ചെടുത്തു. അപ്പോൾ ഇത് നമുക്കൊന്ന് സൈഡിലോട്ട് വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മോട്ടറിൻ്റെ അറ്റത്തുള്ള ഈ കപ്ലർ ഒന്ന് അഴിച്ചെടുക്കണം. അതുപോലെ പ്ലെയറോ ഇതേയുള്ള പ്ലെയറോ നോസ് പ്ലെയറോ എല്ലാം ഉപയോഗിച്ച് നമുക്ക് ഇത് അഴിച്ചെടുക്കാം. ത്രെഡായ കാരണം അഴിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇപ്പോൾ വരുന്ന മിക്സിക്കൊക്കെ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിടുന്ന ടൈപ്പ് കപ്ലറാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ കപ്ലറും അഴിച്ചു മാറ്റി. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. അപ്പോൾ ഇതാണ് ഞാനിത് അഴിച്ചു മാറ്റിയ കപ്ലറും ഇതിൻ്റെ ഓവർലോഡ് സ്വിച്ചും. അപ്പോൾ മോട്ടർ നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് ഇതിൻ്റെ പുതിയ കേസ് ഒന്ന് പരിചയപ്പെടാം. ഈ കേസിന് 400 രൂപയ്ക്കുള്ളേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് പുറത്തെടുക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കേസാണിത്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ മുകളിൽ വരുന്ന ടോപ്പ്, മോട്ടറിൻ്റെ മുകളിൽ വരുന്ന ടോപ്പ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അതിന് ബുഷും സ്ക്രൂവും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നോബ്, ഫ്രണ്ടിലത്തെ നമ്മുടെ സ്പീഡ് സെലക്ട് ചെയ്യുന്ന സ്വിച്ചിൻ്റെ നോബാണ്. ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ എല്ലാ സാധനങ്ങളുണ്ട്. സ്ക്രൂ, വാഷർ, ബുഷ് എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇത് സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോന്നായിട്ട് നമുക്കത് പരിചയപ്പെടാം. അപ്പോൾ ഈ കേസിൻ്റെ അടിയിൽ ഇതുണ്ട് ആ ബുഷ് അങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി വെക്കുന്ന ടൈപ്പാണ് ബുഷ്. ഇനി വരുന്നത് ഇതേപോലത്തെ 4 ചെറിയ ബുഷാണ്. ആ ബുഷ് നമ്മളെ കേസിൻ്റെ മുകളിൽ ഈ കാണുന്ന ഹോളിൽ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറിന് വൈബ്രേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ജെർക്കിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ബുഷ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അതായത് ഈ മോട്ടറിൻ്റെ ആ ഗാഡി ഉണ്ട്, ആ ഗാഡി ആ ബുഷിൻ്റെ മുകളിൽ ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം. മോട്ടറിൻ്റെ ഗാഡി ആ ബുഷിൽ കറക്റ്റായി പ്രസ്സായിട്ടിരിക്കണം. ഒരുവിധം എല്ലാ കമ്പനിയുടെയും മിക്സിയുടെ മോട്ടർ ഈ കേസുമായിട്ട് നല്ല മാച്ചാണ്. അതേപോലെ തന്നെ ഈ മിക്സിയുടെ മോട്ടറും കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്കത് റെഡിമെയ്ഡ് എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. 500 വാട്ട്സിൻ്റെയും 750 വാട്ട്സിൻ്റെയും. നമുക്കിതേപോലെ പുതിയ മിക്സി അസംബിൾ ചെയ്ത് എടുക്കണമെങ്കിൽ നമുക്കൊരു 1300 രൂപ ചിലവേ വരുന്നുള്ളൂ. ഞാൻ ഇതേപോലെ ഒരുപാട് കസ്റ്റമർക്ക് മിക്സി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് നല്ല മോട്ടറും വാങ്ങാൻ കിട്ടും, കംപ്ലൈൻറ്റും കുറവാണ്. അപ്പോൾ മോട്ടർ ഞാൻ ആ കേസിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഹോള് ഒന്ന് വലുതാക്കി കൊടുക്കണം. അതായത് ഈ മോട്ടറിൻ്റെ ഷാഫ്റ്റ് അതിൽ കൂടെ കടക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഈ ഹോൾ ഇപ്പോൾ ചെറുതാണ്, അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഞാൻ വലുതാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഹോള് വലുതാക്കി. നമുക്ക് ഫ്രീ ആയിട്ട് ആ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകണം, അതിന് വേണ്ടിയിട്ടാണ് അത് വലുതാക്കിയത്. ഹോൾ അധികം വലിപ്പമാകരുത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതേപോലെ ഒരു റിങ് വാഷ് വരുന്നുണ്ട്, റബ്ബർ. അത് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കണം. അത് ഞാൻ വെച്ചു. ഇനി അടുത്തത് നമ്മൾ ഈ ടോപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ച് 4 സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ 4 സ്ക്രൂ ഇട്ട് അത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ 4 വയർ മോട്ടറിൻ്റെ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ അപ്പോൾ ഞാൻ കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഈ സ്വിച്ചിൽ കൊടുക്കേണ്ട കണക്ഷനാണ് ആ 4 വയർ. ഇനി നമുക്ക് ഇതിൻ്റെ റോട്ടറി സ്വിച്ച് ഫിറ്റ് ചെയ്യാം. ഇതാണ് റോട്ടറി സ്വിച്ച്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു നട്ടുണ്ട്, ആ നട്ട് അഴിച്ചെടുക്കുക. ഈ സ്വിച്ചിന് റോട്ടറി സ്വിച്ചെന്നും സ്പീഡ് സെലക്ട് ചെയ്യുന്ന സ്വിച്ചെന്നും ഒക്കെ പറയും. നട്ട് അഴിച്ചതിന് ശേഷം ഇതേപോലെ ആ കേസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സ്വിച്ചിൻ്റെ നട്ടിടുന്ന ഭാഗം പുറത്തേക്ക് കടത്തി വെക്കുക. അതിന് ശേഷം ആ നട്ട് ഇട്ട് ഒരു സ്പാൻഡറോ പ്ലെയറോ ഉപയോഗിച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പഴയ മിക്സിയുടെ സ്വിച്ച് പോയിട്ടില്ലെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ സ്വിച്ച് പോയ കാരണമാണ് ഞാൻ മാറ്റുന്നത്, പുതിയ ഇടുന്നത്. ഞാനപ്പോൾ അവിടെ സെലക്ടർ സ്വിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. ഒരു ഓവർലോഡ് സ്വിച്ചും ഒരു AC കോഡ് വയറും മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് കൊടുക്കാൻ ബാക്കി. അല്ല തന്നെ ഈ സ്വിച്ചിൻ്റെ ബാക്കിലാണ് മോട്ടറിൻ്റെ കണക്ഷന് വരുന്നത്. പിന്നെ നമ്മൾ ഡയറക്റ്റ് കറണ്ട് കൊടുക്കേണ്ടത് സ്വിച്ചിൽ തന്നെയാണ്. ഇതിൽ സ്വിച്ചേ തന്നെ P എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് സ്വിച്ചിൽ. അപ്പോൾ അതിലാണ് നമ്മൾ ഫേസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 2 3 എന്ന് പറഞ്ഞിട്ട് ഓരോ പിന്നിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഈ മോട്ടറിൻ്റെ സ്പീഡ് ലോ, മീഡിയം, ഹൈ വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ കോഡ് വയർ കണക്ട് ചെയ്യാം. ഇതാണ് കോഡ് വയർ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കോഡ് വയറാണ്. ഇതിൻ്റെ കോഡ് വയർ ഒക്കെ പോയതാണ്, മൊത്തം കേടായ കോഡ് വയറാണ്. അത് കാരണമാണ് ഞാൻ പുതിയ കോഡ് വയർ എടുത്തിരിക്കുന്നത്. പഴയ കോഡ് വയർ നല്ലതാണെങ്കിൽ നമുക്ക് അതും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ ഈ മിക്സിയുടെ പല മോഡൽ കേസ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള മോഡൽ കിട്ടും, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു കോഡ് വയർ തന്നെയാണിത്. ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഈ കോഡ് വയർ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. മിക്സിയുടെ കേസിൻ്റെ ഇവിടെ ചെറിയൊരു കട്ടിംഗ് ഉണ്ട്. ആ കട്ടിങ്ങിലോട്ട് നമ്മൾ ഈ കോഡ് വയർ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കോഡ് വയറുമേ തന്നെ ഓൾറെഡി ഒരു ബുഷ് വരുന്നുണ്ട്, അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് വയർ ചെയ്തെടുക്കാം. ഞാൻ എക്സ്ട്രാ ഒരു 3 വയർ ആ കോഡ് വയറിൽ നിന്ന് സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ സ്ലീവൊക്കെ ഇട്ട് ഹീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ കോഡ് വയറിന് ഉള്ളിലോട്ട് വരുന്ന വയറിന് നീളം കുറവായത് കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതാണ് പേസ്. ആ റെഡ് വയറാണ് നമ്മളെ സ്വിച്ചിൻ്റെ പേസയിൽ വരുന്നത്. അത് നമ്മൾ സ്വിച്ചിൻ്റെ പിന്നിൽ P എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ
ആ സ്വിച്ചിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പിന്ന് കിട്ടും വാങ്ങാൻ. ആ പിന്ന് നമ്മുടെ ആ വയറിൻ്റെ അറ്റത്ത് സോൾഡർ ചെയ്ത് കൊടുക്കുക. സോൾഡർ ചെയ്തതിന് ശേഷം ഓരോ പിന്നും ആ സ്വിച്ചിൻ്റെ ബാക്കിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സോൾഡറിങ് ഇല്ലാത്തവർ വെറുതെ നോസ് പ്ലെയർ ഉണ്ടെങ്കിൽ നോസ് പ്ലെയർ ഉപയോഗിച്ച് ആ വയർ അമർത്തി കൊടുത്താൽ മതി. ഈ സ്വിച്ച് കൊടുക്കുന്ന ഓരോ വയറും എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടാണ് ഞാനിത് വർക്ക് ചെയ്യുന്നത്. മിക്സി അഴിക്കുമ്പോൾ അതിൻ്റെ വയറിംഗ് ഒക്കെ ഒന്ന് നോക്കി അഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് നോക്കുകയോ എഴുതി നോക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കങ്ങനെ ബുദ്ധിമുട്ട് വരില്ല, മറന്നു പോവില്ല പെട്ടെന്ന് കണക്ഷൻസ്. അപ്പം ഞാൻ ഓരോ വയറും ഇതേപോലെ സോൾഡറിങ് ചെയ്തിട്ടാണ് ആ പിന്നിലേക്ക് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ 2-3 പിന്നേ ഉള്ളൂ, അപ്പോൾ പിന്ന് തികയില്ല സോൾഡർ ചെയ്യാൻ. അത് കാരണം ഞാൻ ആ സ്വിച്ചിൻ്റെ ബാക്കിൽ ഡയറക്റ്റ് വയർ സോൾഡർ ചെയ്ത് സ്ലീവ് ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വയറിങ്. ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് വയറിങ്ങും ചെയ്ത് കഴിഞ്ഞു. കോഡ് വയർ കണക്ട് ചെയ്തു, ഓവർലോഡ് സ്വിച്ച് കൊടുത്തു. ഓവർലോഡിൻ്റെ ഒരു പിന്നിൽ വരുന്നത് കോഡ് വയറിൽ നിന്ന് വരുന്ന ബ്ലാക്ക് വയറാണ് ന്യൂട്രൽ. പിന്നെ വരുന്നത് പറഞ്ഞാൽ ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് വരുന്നതാണ് ഓവർലോഡ് സ്വിച്ചിന് കൊടുക്കേണ്ടത്. പിന്നെ ആ റെഡ് വയർ വരുന്നത് സ്വിച്ചിൻ്റെ പി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതിലാണ് കൊടുക്കേണ്ടത്. പിന്നെ ഗ്രീൻ വയർ വരുന്നത് മോട്ടറിൻ്റെ ബോഡിയിൽ എർത്ത് ചെയ്ത് കൊടുക്കണം, മോട്ടറിന് കൊടുക്കേണ്ട എർത്താണത്. പിന്നെ ഈ ബ്ലൂ വയറാണ് രണ്ടാമത്തെ സ്പീഡ് സെലക്ട് ചെയ്യുന്ന കണക്ഷൻ വരുന്നത്, ബ്ലൂ വയർ. പിന്നെ വരുന്നത് ബ്ലാക്ക് വയർ. ബ്ലാക്ക് വയറാണ് മൂന്നാമത്തെ സ്പീഡ് സെലക്ട് ചെയ്യാൻ വരുന്നത്. അതിപ്പോൾ ഓരോ മിക്സിക്കും മോട്ടറിൻ്റെ വയറിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നോക്കി നിങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോ എടുത്തോ എഴുതി വെച്ചോ, അത് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് വരുന്നത് റിവേഴ്സിൻ്റെ കണക്ഷൻ വരുന്നുണ്ട്. അതായത് ഈ ബ്ലാക്ക് വയർ മൂന്നാമത്തെ പിന്നിലാണ് കൊടുത്തിരിക്കുന്നത്, മൂന്നാമത്തെ സ്പീഡ്. അപ്പോൾ ആ ബ്ലാക്ക് വയറിൽ നിന്ന് 0 എന്ന് നമ്മൾ ആ സ്വിച്ചിൻ്റെ ഒരു പിന്നിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ മൂന്നാമത്തെ പിന്നിൽ നിന്ന് 0 എന്ന് എഴുതിയിരിക്കുന്ന പിന്നിലോട്ട് ഒരു വയർ ജമ്പറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പിന്നിലോട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ റിവേഴ്സ് അതിന് വേണ്ടിയിട്ടാണത്. ഈ കാണുന്ന റെഡ് വയറാണ് ഞാനത് ജമ്പറായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു മിക്സിയുടെ വയറിങ്. പിന്നെ മോട്ടറിൽ നിന്ന് വരുന്ന ആ ഗ്രേ വയറാണ് ഒരെണ്ണം ഓവർലോഡിൻ്റെ സ്വിച്ചിൽ കൊടുക്കേണ്ടത്. അപ്പോൾ മിക്സിയുടെ കംപ്ലീറ്റ് വയറിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊന്ന് കവറിട്ടൊന്ന് അടയ്ക്കാം. ഇതിൻ്റെ ബാക്ക് കവർ ഇടുന്നതിന് മുന്നേ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ആ 4 ബുഷ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അത് വെറുതെ കയറ്റി വെച്ച് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ അത് ഉള്ളിൽ ടൈറ്റായിട്ടിരുന്നോളും. ആ ഹോളിലേക്ക് നല്ലപോലെ തിരിച്ച് പ്രസ് ചെയ്ത് കയറ്റി വെക്കണം. അപ്പോൾ ഞാൻ അടപ്പിൻ്റെ 4 ബുഷും ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ഓവർലോഡ് സ്വിച്ച് ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ ചെറിയൊരു നട്ടിട്ട് ടൈറ്റ് ചെയ്യണം. ഓവർലോഡ് സ്വിച്ചിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ നട്ട് വരും, അത് വെച്ച് നമ്മൾ ചെറിയ നോസ് പ്ലെയർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓവർലോഡ് സ്വിച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ അടപ്പിട്ട് 4 സ്ക്രൂവും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ്
വർക്ക് കഴിഞ്ഞേക്കാണ് മിക്സിയുടെ. ഇതിൻ്റെ കപ്ലറും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. പ്രസ്സിങ് അല്ല ഈ കപ്ലർ, ത്രെഡാണ്. നമ്മൾ അടിഭാഗത്ത് പിടിച്ചുകൊണ്ട്, മോട്ടറിൻ്റെ ഒരു അടിഭാഗത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതായിരുന്നു പഴയ കപ്ലർ. ഞാൻ വേറെ പുതിയത് തന്നെ ഇട്ടു. മിക്സിയുടെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് ചെക്ക് ചെയ്യാൻ പോവാണ്. പ്ലഗ് കണക്ട് ചെയ്തു, ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മിക്സി നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊന്നാമത്തെ സ്പീഡ്, 2, 3. ഇത് ബാക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്സി റെഡിയായി കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.